ഹലോ മച്ചാമാരെ, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മൾ ഈ മഴക്കാലത്തൊക്കെ തുണി ഉണങ്ങായിട്ട് കഴിഞ്ഞാൽ തുണി ഉണങ്ങാനൊക്കെ ഭയങ്കര പാടാണല്ലേ. അതായത് ഇപ്പം തുണിയൊന്നും ഉണങ്ങി വരുമ്പോഴേക്കും മഴ പെയ്ത് മൊത്തം വീണ്ടും ജലമാവുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഈ എന്തുകൊണ്ടാണ് മഴ നനയുന്നതെന്ന് വെച്ചാൽ നമ്മൾ മഴ നനയുമ്പോൾ അറിയുന്നില്ല. അതല്ലേ മെയിൻ കാരണം. അതായത് മഴ അയ്യോ പെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അറിയത്തില്ല. കാരണം മഴ സൈലന്റ് ആയിട്ട് ഇടിമിന്നലോട് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതി നോക്കാം. നല്ല നോർമൽ ഒരു ചാറ്റൽ മഴയൊക്കെ ആണെങ്കിൽ വലിയ ശബ്ദമൊന്നും കാണത്തില്ല. നോർമലായിട്ട് അങ്ങ് പെയ്തങ്ങ് തീരെയാണ്. അപ്പോഴേക്കും നമ്മൾ തുണിയൊക്കെ അങ്ങ് നനഞ്ഞ് മൊത്തം എല്ലാം അതിൻ്റെ അയക്കണം. അപ്പോൾ ആ സമയത്ത് ഈ മഴ പെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സൗണ്ടോ അല്ലെങ്കിൽ ഒരു ഡിറ്റക്ഷൻ പോലെ ഒരു മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് പെട്ടെന്ന് ഓടിച്ചെന്ന് നമ്മൾ തുണി തന്നെ വരത്തില്ലേ. അപ്പോൾ അതുപോലത്തെ ഒരു ഉപകരണം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനത്തെ ഒരു എക്യുപ്മെന്റ് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിലോട്ട് പോവാം. ആദ്യമായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സ്പ്രേ പെയിൻറ്റിൻ്റെ ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിലിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും യൂസ് കഴിഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം നമ്മളതൊന്ന് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട മെയിൻ സാധനം എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു അലുമിനിയം ഫോയിലാണ്. ഇത് ഏകദേശം കേടായിട്ടുള്ള ഒരു അലുമിനിയം ഫോയിലാണ്. കാരണം എല്ലാം പോയി കഴിഞ്ഞു. നമുക്ക് ഒരു ചെറിയ പീസ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളിത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പം അലുമിനിയം ഫോയിൽ ഇതിന് വേണ്ടിയിട്ട് വാങ്ങണമെന്നില്ല. നേരിട്ട് ഇപ്പം നമ്മളൊരു ഫുഡ് ഐറ്റംസ്, ഇപ്പം ഏതൊരു കടയിൽ നിന്നാലും ഫുഡ് ഐറ്റംസ് ഒക്കെ പൊതിഞ്ഞിരുന്ന ഇതുപോലത്തെ അലുമിനിയം ഫോയിലല്ലേ. അപ്പോൾ ആ ഫോയിലിൽ യൂസ് കഴിഞ്ഞ ഫോയിലെടുത്ത് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് നമുക്കൊരു ബസറിൻ്റെ ആവശ്യം വരുന്നുണ്ട്. ഇത് വന്നിട്ട് 12 വോൾട്ടോ അല്ലെങ്കിൽ 5 വോൾട്ടോ 6 വോൾട്ടോ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഈ ബസർ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളിവിടെ അത് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബാറ്ററിയാണ്. ഇതൊരു 9 വോൾട്ട് ബാറ്ററിയാണ്. നമുക്ക് ഈ ബസർ വർക്കിംഗ് ആവുന്ന ടൈപ്പിലുള്ള ഏതൊരു ബാറ്ററി ആയാലും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു ബാറ്ററി കണക്ടറും അതുപോലെ ഒരു സ്വിച്ചുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടിയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ഈ ഒരു അലുമിനിയം ഫോയിൽ എടുത്തതിന് ശേഷം നമ്മൾ വർക്കിന് എളുപ്പത്തിനായിട്ട് നമ്മൾ ഈ അലുമിനിയം ഫോയിലിൻ്റെ ഭാഗത്തോട്ട് നമ്മളൊരു വൈറ്റ് പേപ്പറാണ് ആദ്യം ഒട്ടിക്കാൻ നോക്കുന്നത്. ഇന്ന് ജസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇത്ര പോർഷൻ വേണ്ടി വരുന്നില്ല. നമ്മളിത് എടുത്തിട്ട് നമ്മൾ നേരെ ഒരു വൈറ്റ് പേപ്പർ, നമ്മുടെ ഈ ഒരു വൈറ്റ് പേപ്പർ ഉണ്ട്, സാധാ A4 പേപ്പറാണ്, നമ്മൾ ഇതിലോട്ടൊന്ന് ഒട്ടിച്ച് ചേർക്കുകയാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാ ഫെവിക്കോളാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് അത് പെട്ടെന്ന് ഉണങ്ങാൻ കണക്കിന് നമുക്കൊന്ന് തേച്ചെടുക്കാം. നമ്മൾ ഒരുപാട് ഗ്ലൂ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഉണങ്ങി വരാനും അതിൻ്റേതായ ടൈം എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ഒട്ടിക്കിട്ടും. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പേപ്പർ ഒന്ന് ജസ്റ്റ് എടുത്ത് ഒട്ടിച്ചെടുക്കും. ഓക്കെ, നമ്മുടെ പേപ്പർ ഇപ്പം ഒട്ടിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ എടുത്ത് വെച്ചാൽ നമ്മുടെ അടപ്പുണ്ടല്ലോ, അടപ്പ് നമുക്ക് ഈ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുള്ള പോർഷനിൽ വെച്ച് ജസ്റ്റ് നമുക്കൊന്ന് വരച്ചെടുക്കാം. ഒരു പെന്നോ പെൻസിലോ യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. നമുക്കിവിടെ ഒരു സർക്കിൾ ഫോം ആയിട്ടുണ്ട്. നമ്മളിവിടെ രണ്ടറ്റത്തും നീളത്തിന് നമ്മൾ 2 പോർഷൻസ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും. ഇവിടെ തന്നെ അടുപ്പിച്ചെടുത്താലും കുഴപ്പമില്ല. ഓക്കെ, നമ്മളിനി ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുമ്പോൾ നമുക്കിതൊരു സെൻറ്ററാണ്. നമ്മളിവിടെ നിന്ന് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ക്രോസ് ഇട്ടെടുക്കുക. നമ്മൾ ഒരേ ഗ്യാപ്പിനകത്ത് ഒന്ന് വരച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അത് കണക്കൊക്കെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇത് ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നേരെ ക്രോസ് ചെയ്ത് അത് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. നേരെ ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. അടുത്ത നേരെ ഇവിടെ താഴെ, അവിടെ മാക്സിമം താഴെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഇവിടെ മാക്സിമം താഴെ വെച്ച് കട്ട് ചെയ്യാം. അതിൻ്റെ ഇവിടെ അതുപോലെ ഇവിടെ വെച്ച് നമുക്കിതൊന്ന് സ്റ്റോപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ സിസറാണ് എടുത്തിട്ടുള്ളത്, കത്രികയാണ് എടുത്തിട്ടുള്ളത്.
വെച്ച് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് എളുപ്പത്തിനാദ്യം നമുക്ക് റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം, അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട്. ഒരു സർക്കിളിനെക്കാളും വലുതാക്കി കട്ട് ചെയ്യണമെന്നില്ല, കാരണം നമ്മുടെ ബേസ് വന്നിട്ട് നമ്മുടെ അടപ്പെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ മോൾ ഭാഗത്ത് നിൽക്കാൻ കണക്കിനാണ് നമ്മൾ ഇതൊന്ന് ഇട്ടെടുക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇതിൻ്റെ തിക്നെസ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാം, കാരണം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വരണം. സോ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നേരെ തിക്നെസ് കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഈ ഒരു ഗ്യാപ്പ് മതിയാവും, ഒരുപാടായിപ്പോയാലും അത് കുഴപ്പമാണ്. ഇതുവരെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തിക്നെസ് കുറച്ചുകൂടെ ഒന്ന് വ്യത്യാസപ്പെടുത്തിയെടുക്കണം. ഓക്കെ, അതുകൊണ്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഡിഫറൻസ് ആക്കി എടുക്കാം. ഓക്കെ, ഇപ്പോൾ രണ്ട് പീസും ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കാണപ്പെടുക. ഓക്കെ, അതായത് നമുക്കിങ്ങനെ ഇടയിൽ ഇങ്ങനെ മിക്സ് ചെയ്താണ് ഒട്ടിക്കേണ്ടത്. അതായത് നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത പീസ് ആദ്യം എടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഇതെടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇവിടെ ഒരു സ്വിച്ചിൻ്റെ ഹോളും അതുപോലെ നമുക്കിവിടെ ഒരു ബസർ വയ്ക്കേണ്ട ഹോളും കൂടെ, ഹോളായിട്ടല്ല, നമ്മൾ 2-3 ഡോട്ട് മാത്രം ഇട്ടിട്ട് നമുക്ക് അടിയിൽ കൂടെ നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക എന്തെങ്കിലുമാണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഹോൾസും കാര്യങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഹോൾ ഇടാനായിട്ട് എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ഡ്രില്ലറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണം ചൂസ് ചെയ്യാം. അപ്പോൾ ഒരു ഡ്രില്ലർ എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു ഔട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു ഹോളിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് ആ ഹോളും അതുപോലെ ഇവിടെ നമുക്ക് സ്വിച്ചിൻ്റെ ഹോളും അതുപോലെ ബസ്സിൻ്റെ ഹോളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെയാണ് നമ്മൾ ബസ്സിൻ്റെ ഹോള് ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കത് ഒരു 4-5 ഹോൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഹോള് മതിയാവും. ഓക്കെ, നമുക്ക് ഇത്ര ഹോളൊക്കെ മതിയാവും. നമുക്ക് സ്വിച്ചിൻ്റെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്വിച്ചിൻ്റെ അവിടെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മളൊരു നൈഫ് ഉപയോഗിക്കുന്നുണ്ട്. നൈഫ് എടുത്ത് നമുക്ക് സൈഡിൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഹോളും കാര്യങ്ങളും ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിലുള്ള ഈ ചിപ്പിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു നൈഫ് എടുത്തൊരു ജസ്റ്റ് ഒന്ന് പൊങ്ങിക്കുന്ന ഭാഗം മാത്രം ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് അതുപോലെ അകത്തും ജസ്റ്റ് ഒന്ന് നമ്മുടെ സാധനം കറക്റ്റായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി, ഗ്ലൂ വെച്ച് ഒട്ടിക്കുമ്പോഴായാലും നമുക്ക് കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പണി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. നമുക്കടുത്ത് ഇനി അതിൻ്റെ ബാക്കി പണി സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഈ ഒരു ഇത് ഇവിടെ ഒട്ടിക്കേണ്ടതാണ് ആദ്യത്തെ പണി എന്ന് പറയുന്നത്. അതിനായിട്ട് നമുക്കിവിടെ ഫുൾ ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫ്യൂഗോളി തന്നെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തെടുക്കാം. ഇതും അതേപോലെ ഒരുപാട് കട്ടി വരാത്ത തരത്തിൽ വേണം ഗ്ലൂ അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് ടൈം നമുക്കിത് ഉണങ്ങാനായിട്ട് കൊടുക്കേണ്ടി വരും. അതിന് പകരമായിട്ട് ജസ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്ലൂ മാത്രം തേച്ച് എടുക്കുക. അതിനുശേഷം നേരെ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ഇത് നമ്മൾ ഈ സൈഡാണ് ഒട്ടിക്കേണ്ടത്. അതായത് നമ്മുടെ ഫോയിൽ വരുന്ന സൈഡ് നമ്മൾ കറക്റ്റായിട്ടൊന്ന് നിവർത്തിയൊക്കെ എടുത്തതിന് ശേഷം നമ്മളിവിടെ അങ്ങ് ഒട്ടിക്കുകയാണ്. ഇവിടുത്തെ ഹോൾ കണക്ക് ഞാനിപ്പോൾ ഒട്ടിക്കാൻ നോക്കുന്നത്. അതായത് ജസ്റ്റ് ഒന്ന് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ പോർഷൻ കൂടെ വച്ചതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുക. അത് ഇതുപോലെ മടങ്ങിയിരിക്കുന്നതിന് നമുക്ക് നോത്ത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. ഇത് രണ്ടും തട്ടാത്ത രീതിയിൽ വേണം അറേഞ്ച് ചെയ്യാൻ. അതിനായിട്ട് ജസ്റ്റ് ആദ്യം വച്ചതിന് ശേഷം നമുക്ക് വേണ്ട കണക്കിന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഗ്യാപ്പ് വച്ചെടുക്കാവുന്നതായിരിക്കും.
നമ്മളിതാ ഇത് ഈ കാണുന്ന പോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതാണ് നമുക്ക് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും നമുക്ക് ഇതിൽ കണക്ട് ചെയ്തെടുക്കാം. ഓക്കെ, അതിനായിട്ട് നമ്മുടെ ബസ്സോ നമ്മൾ ഇവിടെ ആയിട്ടാണ് ഒട്ടിക്കേണ്ടത്. അതുപോലെ നമുക്ക് ബാറ്ററി നമുക്ക് ലാസ്റ്റ് വയ്ക്കാം. വരുന്നത് നമ്മുടെ സ്വിച്ചാണ് വരുന്നത്. സ്വിച്ച് നമുക്ക് ഇവിടെയാണ് വയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ബസ്സിൻ്റെ ഒരു അറ്റം നമുക്ക് നേരെ ഈ ഒരു ഹോളിൽ കൂടെ പുറത്തോട്ടെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററി കണക്ടറിൻ്റെ ഒരു ഭാഗവും അതുപോലെ നമുക്ക് ഇതിൻ്റെ ഹോളിൻ്റെ വെളിയിൽ കൂടെ എടുക്കേണ്ടതുണ്ട്. നമുക്ക് അത് പുറത്തോട്ടെടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ബാറ്ററിയുടെ ബ്ലാക്ക് വയറാണ് കൊടുക്കുന്നത്. പോൾസ് ഏതായാലും കുഴപ്പമില്ല, പക്ഷേ പോൾസ് നമ്മൾ സർക്യൂട്ട് കണക്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ഏത് വയർ എടുത്താലും കുഴപ്പമില്ല. നമ്മളിവിടെ ഇപ്പം ബ്ലാക്കാണ് എടുക്കുന്നത്, അതായത് നോട്ട് വയറായിട്ട് എടുക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ബസ്സിൻ്റെ ബ്ലാക്ക് പോർഷൻ തന്നെയാണ് നമ്മൾ പുറത്തോട്ട് എടുക്കുന്നത്. 2 ബ്ലാക്ക് സൈഡും പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്കിതിങ്ങനെ സൈഡ് ചേർത്തങ്ങ് ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് ഇവിടെ നമുക്ക് ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കാം. കാരണം ഇത് നമുക്ക് സോൾഡറിങ് ആയിട്ട് പിടിക്കുന്നതല്ല, സോ നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ഇവിടെ നമ്മൾ ഈ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത്. നേരെ ഹോട്ടായതിന് ശേഷം നമുക്കിത് വെച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് വരുന്ന കണക്ഷൻ നമുക്ക് ഇതുപോലെ വെച്ച് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് വരുന്നതും അതുപോലെ നമ്മുടെ ബസ്സിൽ നിന്ന് വരുന്നത് കണക്ഷനും കൂടെ ചേർത്തിട്ട് നമുക്ക് സ്വിച്ചിൽ കണക്ട് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ സ്വിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്വിച്ചിൻ്റെ ഹോളിൽ കൂടെ ആദ്യം ഈ ഓയിൽ രണ്ടും പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അവിടെ നമ്മുടെ കണക്ഷനിൽ നമ്മൾ കൊടുക്കുകയാണ്. വെച്ച് ഒന്നെങ്കിൽ സോൾഡർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കാണുന്ന പോലെ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഗ്ലൂ ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ നേരെ സ്വിച്ചിൽ വീണ്ടും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇതിലോട്ട് കണക്ട് ചെയ്ത് വെക്കുകയാണ് പോകുന്നത്. പ്രസ് ചെയ്ത് വയ്ക്കുക ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബസ് അത് കറക്റ്റായിട്ട് നമുക്ക് അവിടെ ഒട്ടിച്ച് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് തന്നെ ഗ്ലൂ എടുത്തിട്ട് നമ്മൾ സൈഡ് തേച്ച് കൊടുക്കുകയാണ്. ഗ്ലൂ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഹോൾ വരുന്ന പോർഷനിൽ തന്നെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ സപ്ലൈ കൊടുത്തിട്ട് നമുക്ക് ബാറ്ററി ഇതിനകത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ബാറ്ററിയുടെ ഒട്ടിച്ച് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമ്മളിവിടെ കുറച്ച് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഈ സൈഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, എല്ലാം നമ്മളിപ്പോൾ ഇതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയും ചുരുക്കി ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെയാണെങ്കിൽ നമുക്ക് കൈക്കുള്ളിൽ ഹോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ എവിടെയായാലും ചെറിയൊരു സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിൽ കൊണ്ടുവയ്ക്കാൻ പറ്റും. അങ്ങനെയുള്ള യൂസ് നമുക്ക് ഇങ്ങനെ ചെറിയ സൈസിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യൂസ് കിട്ടും. ഇപ്പം നമ്മുടെ സാധനം ഇപ്പം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇത് വർക്കിംഗ് ആണോ ഇല്ലെന്നാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ വർക്കിംഗ് എങ്ങനെയാണെന്നാണ്. ഓക്കെ, അതിനായിട്ട് നമുക്ക് വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ട് നമുക്ക് ഓരോ ഡ്രോപ്പ് ഒന്ന് കൊടുത്തു നോക്കാം. നമ്മളിപ്പോൾ ഒരു ഇതിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് മഴ ഡ്രോപ്പായിട്ട് വീഴും പോലെ നമ്മൾ ഓരോ ഡ്രോപ്പ് ഒന്ന് വിത്താൻ. സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ല, സോറി. ഓക്കെ, സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ തന്നെ ബസ് അടിച്ചിട്ടുണ്ട്. നമുക്കത് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് ആദ്യം തുടച്ച് മാറ്റിയിട്ട് നമ്മൾ ചെയ്യാം. നമ്മൾ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ആക്കാം. ബസ് ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അടുത്ത് നമുക്ക് 1-2 ഡ്രോപ്പ് വെള്ളം ഒഴിച്ചു നോക്കാം. കണ്ടോ, വെള്ളം വീഴുമ്പോൾ തന്നെ ഇത് നമുക്ക് ബസ് കേൾക്കുന്നതായിട്ട് നമുക്ക് കേൾക്കാം. നമുക്ക് ഇത് ഓഫ് ചെയ്യുക.
3 നേരം നിന്ന് തുണിയൊക്കെ എടുത്ത് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മൾ ഈ ഒരു സംഭവം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കണ്ടാണല്ലോ. വളരെ നമുക്ക് സിമ്പിളായിട്ട് ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഇതിൽ മഴത്തുള്ളി വീഴുമ്പോൾ തന്നെ നമുക്ക് ആ ഡിക്റ്റേഷൻ, ആ ഒരു സൗണ്ട് നമുക്ക് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെന്ന് തുണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും അല്ലേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ എന്താ പറയുക, ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.